ആനപ്രേമികൾക്ക് പ്രിയങ്കരമായ പത്തനംതിട്ടയിലെ കോന്നിയിലുള്ള ആനക്കൊട്ടിലാണ് നാം ഈ കാണുന്നത്. കാട്ടിൽ കൂട്ടം തെറ്റി ഉപേക്ഷിക്കപ്പെട്ടതോ പരിക്കേറ്റ് വനപാലകർക്ക് കിട്ടിയതോ ആയ ആനകളെയാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്. തലമുറകളായി കൈമാറി വന്ന പരിശീലന രീതിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആനകളെ നിയന്ത്രിക്കുന്നത് പ്രത്യേക രീതിയിൽ ഉച്ചരിക്കുന്ന ഉത്തരവുകളിലൂടെയാണ്. ഇങ്ങനെ കുട്ടിയാനകളെ ചട്ടം പഠിപ്പിക്കുന്നതും കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതും പ്രത്യേകം ഭക്ഷണം നൽകുന്നതും ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് നേരിട്ട് കാണാം. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് ഈ മരക്കൂട്. ഇവയിൽ 3-4 ആനകളെ പാർപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ മറ്റു കാഴ്ചകളിലേക്ക് പോകാം. അശോകവനം. അശോകമരങ്ങൾ മാത്രം നിറഞ്ഞ ഒരു ചെറിയ പാർക്കാണിത്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വിശ്രമിക്കുന്നത് കാണാം. ഒരു പ്രത്യേക ശാന്തതയാണ് ഇവിടെ അനുഭവപ്പെടുക. ഇത് പ്രവേശന കവാടത്തിലെ ചുവർ ചിത്രങ്ങളാണ്. ഇവയിലും കാണുന്നത് ആനക്കഥകൾ തന്നെയാണ്. രസകരമായ ആനക്കഥകൾ. ചുവർ ചിത്രമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി ഒരു കുട്ടിയാനയെ കാണും. ഈ കുട്ടിയാന ശരിക്കും നമ്മളത് ഒറിജിനലാണെന്ന് തോന്നും. ഇത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കടക്കുമ്പോൾ ഒരു ഗജവീരനെ കാണാം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ശരിക്കും ജീവനുള്ളതുപോലെ തോന്നും. പിന്നീട് കാണുന്ന ഈ ചിത്രങ്ങളെല്ലാം തന്നെ ആനകളുടെ വ്യത്യസ്തമായ വംശാവലിയെ നമുക്ക് പരിചയപ്പെടുത്തുന്നതാണ്. പല കാലഘട്ടത്തിലൂടെയുള്ള അവയുടെ വളർച്ച. ഈ ചിത്രങ്ങൾക്കൊപ്പം അവയുടെ വിവരണങ്ങളും കാണാം. ഈ കാണുന്നത് ആനയുടെ അസ്ഥികൂടമാണ്. നമ്മൾ മനുഷ്യൻ്റെ അസ്ഥികൂടമൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ ശരിക്കും ഒരു ആനയുടെ അസ്ഥികൂടം നമുക്ക് കാണാം. പിന്നീട് അവയെ മെരുക്കുന്നതിന് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, ഇതെല്ലാം നല്ല കൗതുകം ജനിപ്പിക്കുന്ന വസ്തുക്കൾ തന്നെയാണ്. അവിടെ നിന്ന് നമുക്കത് ആസ്വദിച്ചു പോകാം. പിന്നീട് കാണുന്ന ആനകളുടെ ചിത്രങ്ങളും ഒരു സ്ക്രീനിൽ എന്ന പോലെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ. ശരിക്കും ജീവനുള്ള ചിത്രങ്ങൾ പോലെ തോന്നും. അത്രയ്ക്ക് നല്ല പച്ചപ്പും വളരെ ഭംഗിയാണ്. ഇനി ഇവിടുത്തെ ഏറ്റവും ആകർഷകമായതും ഇവിടെ നിന്ന് നമ്മളങ്ങ് ആസ്വദിച്ചു പോകുന്നതുമായ സ്ഥലത്തേക്കാണ് കിടക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇതൊരു വലിയ അനുഭവമായിരിക്കും. അതെന്ന് വെച്ചാൽ വ്യത്യസ്തമായ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ജീവികളുടെയൊക്കെ ശബ്ദങ്ങളാണ്. ഒരുപാട് കാഴ്ചക്കാർ അവിടെ വന്നങ്ങ് നിന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം അത്രയ്ക്ക് നല്ല ശബ്ദത്തിൽ ആ ഓരോ ജീവികളെയും പരിചയപ്പെടുത്തി അവയുടെ ശബ്ദം നമുക്ക് കേൾപ്പിച്ചു തരുന്ന ഒരു ഭാഗമായത്.
ഇതാണ് ഇവിടുത്തെ കുട്ടിയാന. ഞങ്ങൾ ചെന്ന സമയത്ത് ഇതിനെ കൂട്ടിലാക്കിയിരുന്ന പറഞ്ഞു കേട്ട കണക്ക് ഇറങ്ങി നടക്കുന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ അത് ആ കൂട്ടിൽ തന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതിനുള്ള പുല്ലൊക്കെ കിടപ്പുണ്ട്. ഒരുപാട് കുട്ടികൾ അതിന് മുമ്പിൽ നിന്ന് ബഹളം കൂട്ടുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് പോകുന്നത് വ്യത്യസ്ത പ്രായത്തിലുള്ള ആനകളുടെ അടുത്തേക്കാണ്. 24ഉം 38ഉം 31ഉം ഒക്കെ വയസ്സുള്ള ആനകൾ, അവയുടെ പേര്, വയസ്സ്, അവയെ എവിടെ നിന്നാണ് കിട്ടിയത് എന്നെല്ലാം ഉള്ള വിവരങ്ങൾ അവിടെ ഒരു ബോർഡിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. പിടിയാനയും കൊമ്പനാനയൊക്കെ പല ഭാഗത്തായിട്ട് നിർത്തിയിരിക്കുക. അപ്പോൾ അതെല്ലാം നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റും. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ആർട്ട് ഗാലറിയുടെ പിറകുവശത്തായിട്ടാണ് ഈ ഒരു മ്യൂസിയം ഉള്ളത്. ഇത് ബുക്സാണ്, ആനകളെക്കുറിച്ചുള്ള ബുക്കുകളാണ് കൂടുതലും. അത് മാത്രമല്ല, പിന്നെ ആനകളുടെ ശില്പങ്ങൾ നമുക്ക് കാണാം. ആനക്കൊമ്പിൽ തീർത്ത കുറേ ആനകളുടെ ചിത്രങ്ങൾ, വൈക്കോല്, അങ്ങനെ വ്യത്യസ്തമായ വസ്തുക്കൾ കൊണ്ട് ആനകളുടെ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. എന്തായാലും കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല രീതിയിൽ ആസ്വദിക്കാനുള്ള വക ഈ ആനക്കൊട്ടിലുണ്ട്.